start the topic, and the topic is, you all know about this electromagnetics, and it's a 6EEE subject. I think you, everybody is well aware about this topic. So today we are here to discuss about some topics from module 4 as well as some topics from module 5. In fact, this is the most important topic. It is going to ask in university examination, and the base of that electromagnetics. So moving to next slide. First of all, we can discuss about the syllabus which we are covering today. In this section, we have to discuss about Maxwell's equation, which is the last topic of fourth module, and which is the backbone of this subject, electromagnetics. So we have to discuss about Maxwell's equation in both integral as well as differential form. Also, we have to discuss about some details about power flow in a electromagnetic system, which is given derived by Poynting vector as well as Poynting's theorem, which is included in the fifth module. So these are all the contents which we are going to discuss in the first section. So first of all, to study about before studying the Maxwell's equation, we must know some prerequisites. So ningalkellarkum Maxwell's equation endanu ningal kettittundayirikkum. Chellarengilum adu plus 2 have studied in plus 1 as well as in plus 2. So here we are going to discuss about Maxwell's equation. Before starting to Maxwell's equation, we can revise the previous module. ningal first module la padichittundavum Gauss's law in electric field. Second module we have discussed about Ampere's circuit law, and in fourth module we already discussed about Faraday's law, which is very aware to all electrical engineering students. And also we have discussed about Gauss's law in magnetic field in previous modules. So we have four laws: Ampere's circuit law, Faraday's law, Gauss's law in electric field, and Gauss's law in magnetic field. Shyam, can you move towards the previous slide, please? Previous slide. Okay. So we have to know about Ampere's circuit law, Faraday's law, Gauss's law in electric field, and Gauss's law in magnetic field. Also, we must know some idea about conduction current density and displacement current density, which is denoted by JC as well as JD. From the first module, we have to revise something, which is divergence theorem, Stokes theorem. So first module la divergence theorem, Stokes theorem nammal arinjirikkanam. Second module la Ampere's circuit law arinjirikkanam. Third module Ampere's circuit law arinjirikkanam. Second module la Gauss's law in electric field arinjirikkanam. Third module la Gauss's law in magnetic field arinjirikkanam. Pinne fourth module la conduction current, displacement current, densities endanu arinjal mathrame Maxwell's equations padikkan pattu. So we'll revise that things from the next slide, and after that we'll move towards the module 5, which is called Poynting vector as well as Poynting theorem, which is the power, which is denoted by the power flow. So first we can discuss about the prerequisite. Next slide, please. So in order to discuss about the prerequisite, first of all we have to discuss about Ampere's circuit law. We all know, we all are aware about Ampere's circuit law. Ampere's circuit law states that the line integral of magnetic field intensity over a differential length is equal to total current. We have no need to by heart all those things, and we can write the equation, we can write the definition itself from the equations. Just line integral of H dot dl equal to I. Appo nammal Maxwell's equation derive cheyanamengil ee equation endalum arinjirikkanam, line integral of H dot dl equal to I. First prerequisite adana. Nammal Maxwell's padikkunnathinu munpu nammal arinjirikkenda second module third module padicha magnetic field intensity padichathinu shesham padicha Ampere's circuit law, the line integral of H dot dl equal to I. Next is Faraday's law. We all know that Faraday's law, whenever a current what is Faraday's law? Whenever a current carrying conductor is placed in a magnetic field, an EMF is induced in it. That induced EMF is directly proportional to rate of change of flux linkages, which is given by
E equal to d phi by dt. When it becomes Lenz's law, E equal to minus d phi by dt. That's the second prerequisite you must know. So first prerequisite is Ampere's circuitry law. Second one is Faraday's law. And then the third law is Gauss's law in electric field, which you have studied already in second module. So that's surface integral of d dot ds equal to q. The electric flux density over a differential surface is equal to total charge enclosed. That's the third prerequisite you must know. And the fourth law you must know is Gauss's law in magnetic field, which you have discussed in third module. And surface integral of B dot ds equal to zero. Surface integral of B dot ds equal to. So we have four laws: Ampere's circuit law, H dot dl equal to I, Faraday's law, minus d phi by dt equal to minus d phi by dt, Gauss's law in electric field, surface integral of D dot ds equal to q, and Gauss's law in magnetic field, surface integral of B dot ds equal to zero. So these, with this help of these four laws, we are going to derive Maxwell's equation. Before, for the help of that, for the help, we need some more things. Shyam, next slide, please. One is, you must know what is conduction current density and displacement current density. There is an equation for conduction current density and displacement current density. There is del cross H equal to JC plus dou E by dou T, which you have studied in fourth module, conduction current and displacement. And del cross H equal to JC plus dou D by dou T, where JC is called conduction current and dou D by dou T is called displacement current. So we need this to replace somewhere, you know, while deriving Maxwell's equation. So also you must know an equation for current density, I equal to surface integral of J dot ds, where J is called current density. So you must know what is conduction current and displacement current. Also, you must know divergence theorems and Stokes theorem. I think everybody knows divergence theorem and Stokes theorem. Divergence theorem is a theorem which convert surface integral to volume integral. Surface integral of F dot ds equal to volume integral of del dot F dv. And Stokes theorem, you must know, Stokes theorem is a theorem which converts line integral to surface integral. That is, F dot dl equal to surface integral of del cross F ds. So these are all the prerequisites we need from our previous module to derive Maxwell's equation. Now we can move towards Maxwell's equation. Next slide. So, saying about Maxwell's equation, you must know, Maxwell's equation consists of two forms. One is differential form and second one is integral form. Differential form is also known as point form. This Maxwell's equation is the most important equation regarding electromagnetism, because from the second module you studied about electric field, from the third module you studied about magnetic field, fourth module you studied about boundary condition in both electric field as well as magnetic field. Now we are going to mix this electric field and magnetic field to produce electromagnetic field. That's a concept. From the contents you have studied from the second module and from the contents you have studied from the third module, you are going to mix the second and third module to get electromagnetic field, which is known as Maxwell's equation. With the help of these four, A, B, C, D, there are four laws which I already mentioned before. With the help of these four laws, we are going to derive one point form as well as one integral form for Ampere's circuitry law. Again, one point form as well as integral form for Faraday's law. Same for Gauss's law and same for Gauss's law in magnetic field. So total you will get 8 equation from one differential form and one integral form from these four laws. Total you will get 8 equations. So these laws are called, this is one of the sure questions which you are commonly asked in university examination. There are the Maxwell's equation in differential and integral form. So we can start the derivation. Next slide, please. By the way, I want to say this was invented by a Scottish chemist named James Clerk Maxwell. So in order to
as a tribute to his name, it was given as Maxwell's equation. Next slide, please. First of all, we can Shyam, next slide, please. Okay, fine. First of all, we can previous slide. First of all, we can discuss about Ampere's circuital law. We have already discussed in our prerequisite that H dot dl equal to I. We all know that the Ampere's circuital law is line integral of H dot dl equal to I. First of all, what you have to do is you have to replace the current I, H dot dl equal to I, which is RHS. You have to replace that RHS of I to J surface integral of J dot dl, which you have this studied in current density equation. So instead of I, you are substituting the value surface integral of J dot ds. So the equation will be the above. Equation will become line integral of H dot dl equal to surface integral of J dot ds. Okay. So what you have to do is you have to replace this current density J of the second equation to conduction current and displacement current. The current density, there are two current densities. One is conduction current and second one is displacement current density. So you have to replace that RHS of second equation J to JC plus dou D by dou T. So we can call the dou D by dou T as JD, displacement current density. So the equation will become line integral of H dot dl equal to surface integral of JC plus dou D by dou T into ds. And this is the integral form of Maxwell's equation from Ampere's circuital law. So we successfully derived an integral form of Maxwell's equation. This is the integral form. LHS equal to line integral and RHS equal to surface integral. Line integral of H dot. So we are getting first Maxwell's equation of Ampere's circuital law in integral form. So you have to by heart this equation. You need that equation for coming modules, and it is very important. You have to by heart this equation. Line integral of H dot dl equal to surface integral of JC plus dou D by dou T into ds. Next, now we have to find what differential form. We completed integral form, now we can move to differential form. How can we convert integral form to differential form? The first point you have to keep that in your mind is that if you want to convert integral form to differential form or differential form, sorry, integral form to differential form, either you have to use divergence theorem or Stokes theorem. That's the concept. If you want to convert integral form, any integral form, to differential form, you have to use divergence theorem or Stokes theorem, depending upon the situation. Here we are using Stokes theorem. Why we are using Stokes theorem? I already said that Stokes theorem is a theorem used to convert line integral to surface integral. Line integral to surface integral. Here in our previous derivation, which you have integral form of Maxwell's equation using Ampere's circuital law was what? Line integral of H dot dl. So line integral to, you have to convert that line integral to surface integral. So you are applying Stokes theorem. So line integral is converted to Stokes theorem. What will happen? What is Stokes theorem? Line integral of H dot dl equal to surface integral of del cross H ds. So surface integral of del cross H, this LHS will convert to line integral of H dot dl is converted to surface integral of del cross H ds. The RHS will remains the same. Now while comparing, you can see that you can convert that to differential form. While comparing LHS and RHS, what will happen? Del cross H equal to JC plus dou D by dou T. Del cross H equal to JC C plus dou D by dou T, and which will gives you the second equation, del cross H equal to JC plus dou D by dou T, and the integral form is removed. So in order to convert this integral form to differential form, we are using, here we are using Stokes theorem, and depending upon our criteria, we can change that to divergence theorem or
Stokes theorem. And this is the point form of Maxwell's equation from Ampere's circuital law. So that's the second equation you have to by heart. What is the first? What was the first equation? Line integral of h dot dl equal to surface integral of jc plus dou d by dou t into ds. That was the first equation, which is the integral form. What was the second equation? You are using what? Stokes theorem and deriving del cross h equal to jc plus dou d by dou t. So Ampere's circuital law will give you a two equation regarding h. H is magnetic field intensity. Ampere's circuital law will give you magnetic field intensity concept. Okay, that's all about first law. Then we can move towards second law. We all know that who is the father of electricity? It is Faraday's law. Previous slide, please. It's already there. Some topic is there. So what is Faraday's law? We all know that E equal to N into d phi by dt. I'm not going to the base concept. E equal to N d phi by dt. And after that, Faraday find out electromagnetic induction and said that E equal to N d phi by dt. Someone came and said that putting a minus sign will give you Lenz's law. And the name of that person is called Lenz. Minus d phi by dt. E equal to minus d phi by dt. You have to take that equation. E equal to minus d phi by dt. In order, you can convert this d phi by dt to line integral of E dot dl. The EMF equation. For the EMF equation, you can write as line integral of E dot dl equal to EMF. So equating first equation and second equation. Faraday's law first equation and Faraday's law second. Both the electrons are same. E. So you can equate it. What will happen? Line integral of E dot dl equal to minus d phi by dt. Line integral of E dot dl equal to minus d phi by dt. So what about next? Next slide, please. What you have to do is you have to substitute for phi. You have to substitute for phi. You already know that the flux phi is called the flux, total magnetic flux lines. And there is an equation regarding magnetic flux lines, which is called Gauss's law in magnetic field. Surface integral of E dot ds equal to zero. That's my Gauss's law in magnetic field. But if it is a flux, then the equation will become surface integral of B dot ds equal to phi. You have to substitute that equation to the previous equation. What will happen? The line integral of E dot dl equal to surface integral of surface in not d by dt of surface integral of db by dt, and taking that d by dt inside the integral, it will become dou b by dou t. That's why how it becomes dou b by dou t. So the equation will becomes line integral of E dot dl equal to surface integral of dou b by dou t. Manasilayallo sambhavam ithrayullu. E equal to minus d phi by dt. Aa sambhavam eduthu aadyam. എന്നിട്ട് ഈക്ക് ഒരു വേറൊരു ഇക്വേഷൻ കൂടെ ഉണ്ട്. ഇ ഈക്വൽ ടു സർഫസ് വാട്ട് ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ. അപ്പോൾ രണ്ടിന്റെയും എൽ എച്ച് എസ് സെയിം ആയതുകൊണ്ട് യു ക്യാൻ ഇക്വേറ്റ് ദി ആർ എച്ച് എസ് ഇക്വേറ്റ് ചെയ്യുമ്പോൾ ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ ഈക്വൽ ടു മൈനസ് ഡി ഫൈ ബൈ ഡി ടി എന്ന് കിട്ടും. നമുക്ക് ഫൈക്കുള്ള ഇക്വേഷൻ ആണ് കിട്ടേണ്ടത്. ഫൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു സർഫസ് ഇന്റഗ്രൽ ഓഫ് ബി ഡോട്ട് ഡി എസ് എന്ന്. മുമ്പ് പഠിച്ചിട്ടുള്ളതാണ് ഗോസസ് ലോ ഇൻ മാഗ്നറ്റിക് ഫീൽഡ്. സർഫസ് ഇന്റഗ്രൽ ഓഫ് ബി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ഫൈ. ഫൈ സീറോ ആയി പോകുമ്പോഴാണ് ഗോസസ് ലോ ഇൻ മാഗ്നറ്റിക് ഫീൽഡ് കിട്ടുന്നത്. അതെടുത്ത് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഡി ഫൈ മൈനസ് ഡി ഫൈ ബൈ ഡി ടിയിൽ കൊടുക്കുമ്പോൾ മൈനസ് ഡി ബൈ ഡി ടി ഓഫ് എന്ത് കിട്ടും? മൈനസ് ഡി ബൈ ഡി ടി ഓഫ് സർഫസ് ഇന്റഗ്രൽ ഓഫ് ബി ഡോട്ട് ഡി എസ്. ഡിഫറൻഷ്യല് ഇന്റഗ്രലിനകത്തോട്ട് പോകുമ്പോൾ പാർഷ്യൽ ഡെറിവേറ്റീവ്. അങ്ങനെയാണ് മൂന്നാമത്തെ ഇക്വേഷൻ കിട്ടിയിരിക്കുന്നത്. യു ഗോട്ട് ദി തേർഡ് ഇക്വേഷൻ. ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ ഈക്വൽ ടു ഡി ബൈ ഡി ടി അകത്തോട്ട് പോയി. സോ ഇറ്റ് വിൽ ബിക്കംസ് വാട്ട്? സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡോ ബി ബൈ ഡോ ടി ഡോ ടി എസ്. ദിസ് ഈസ് കോൾഡ് മാക്സ് ഇന്റഗ്രൽ ഫോം ഓഫ് മാക്സ്വെൽസ് ഇക്വേഷൻ യൂസിംഗ് ഫാരഡേസ് ലോ. ഫാരഡേസ് ലോയുടെ ഇന്റഗ്രൽ ഫോം കിട്ടും.
integral form getting kanjal pinne elupomaanu. What you have to do, either you have to apply divergence theorem or Stokes theorem. From the equation number 3, it is very clear that the line integral is given. Line integral ne surface lotu maatanayittu endu cheyanam, you have to apply Stokes theorem. Stokes theorem parayunnathu del cross the what f dot dl, line integral of f dot dl equal to surface integral of del cross x f ds na. So you are converting that surface integral of del cross ivide e dot dl ayidond del cross e ds lotu mari ivide e ana thannirikkunathu f ana engil f h ana engil h kanya idile h ayirunnu. So the equation will become surface integral of del cross e ds. Appo endu kittum ennittu compare edu kanyal del cross e equal to minus dou b by dou t, del cross e equal to minus dou b by dou t angana point form of Maxwell's equation from Faraday's law in kitti. Idu rendu compare cheyumbo equation 3 equation 4 compare cheyumbo namukku manasilavum Faraday's law kittirikkunnathu electric field intensity na intensity ida terms ilana. നേരത്തെ ആമ്പിയർ സർക്യൂട്ട് ലോ കിട്ടിയത് എച്ചിന്റെ ടേംസിലാണ്, മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റി മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെ ടേംസിലും, ഇവിടെ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെ ടേംസ് കിട്ടിയിരിക്കുന്നത് ഫാരഡേസ് ലോ വെച്ചിട്ടുമാണ്. അപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞു, യു ഗോട്ട് ഫോർ ഇക്വേഷൻസ്, യു ഗോട്ട് ഫോർ വെരി ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻ വിച്ച് യു ഹാവ് ടു ബൈ ഹാർട്ട്. ആൻഡ് നെക്സ്റ്റ് ഈസ് ഗോസസ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡ്. സോ ഗോസസ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡ് എല്ലാവർക്കും അറിയായിരിക്കും, സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ക്യൂ. ഇത് മുമ്പ് പഠിച്ചിട്ടുണ്ടായിരിക്കും, മാക്സ്വെൽസ് ഫസ്റ്റ് ഇക്വേഷൻ എന്ന് എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരിക്കണം, പഠിച്ചിട്ടുണ്ട്, സെക്കൻഡ് മോഡ്യൂളിൽ പഠിക്കാനുള്ളതാ. സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ക്യൂ, ഒരു ഇറഗുലർ ക്ലോസ്ഡ് സർഫസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ദ ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി ഓവർ ദാറ്റ് ഇറഗുലർ ക്ലോസ്ഡ് സർഫസ് ഈസ് ഈക്വൽ ടു ടോട്ടൽ ചാർജ് എൻക്ലോസ്ഡ് എന്ന് സെക്കൻഡ് മോഡ്യൂളിൽ പറഞ്ഞതാണ് ഗോസസ് ലോ. സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ക്യൂ, ക്യൂവിനെ നമുക്ക് വോളിയം ആയതുകൊണ്ട് ഒരു ക്ലോസ്ഡ് സർഫസ് ആയതുകൊണ്ട് വോളിയമാണ്. വോളിയം ഇന്റഗ്രൽ ഓഫ് റോ വി ഡി വി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ദ ഇക്വേഷൻ വിൽ ബിക്കം സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു വോളിയം ഇന്റഗ്രൽ ഓഫ് റോ വി ഡി വി. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. യു ആർ ഗെറ്റിംഗ് അനദർ ഇക്വേഷൻ കോൾഡ് ഗോസസ് ലോ ഇൻ ഇന്റഗ്രൽ ഫോം യൂസിങ് സോറി മാക്സ്വെൽസ് ഇക്വേഷൻ ഇൻ ഇന്റഗ്രൽ ഫോം യൂസിങ് ഗോസസ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്, നിങ്ങൾ മുമ്പും പഠിച്ചിട്ടുണ്ടായിരിക്കും. സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു വോളിയം ഇന്റഗ്രൽ ഓഫ് റോ വി ഡി വി. എന്ത് ചെയ്യണം ഇവിടെ? നേരത്തെ പോലെ അല്ല, ഡൈവർജൻസ് തിയറമോ സ്റ്റോക്സ് തിയറമോ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്റഗ്രൽ ഫോം നോക്കിയിട്ടാണ്. ഇന്റഗ്രൽ ഫോം നോക്കിയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നേരത്തെ എല്ലാം ലൈൻ ഇന്റഗ്രൽ ആയിരുന്നു എൽ എച്ച് എസ് തന്നിരുന്നത്, ഇവിടെ എൽ എച്ച് എസിൽ തന്നിരിക്കുന്നത് ഇറ്റ് ഈസ് സർഫസ് ഇന്റഗ്രൽ. സോ സർഫസിന് ആർ എച്ച് എസിൽ വോളിയുമാണ്. സോ സർഫസിനെ വോളിയത്തിലേക്ക് മാറ്റേണ്ട ഇക്വേഷൻ ആണ് വാട്ട് ഈസ് ഇറ്റ് ഈസ് കോൾഡ് ഡൈവേർജൻസ് തിയറം. സോ സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു വോളിയം ഇന്റഗ്രൽ ഓഫ് റോ വി ഡി വി എന്ന് പറയുന്നത് എന്തിലേക്ക് മാറും? ഡൈവേർജൻസ് തിയറം അപ്ലൈ ചെയ്യുമ്പോൾ സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് എന്തായിട്ട് മാറി? ഈക്വൽ ടു വോളിയം ഇന്റഗ്രൽ ഓഫ് ഡെൽ ഡോട്ട് ഡി ഡി വി ആവും. ആ എൽ എച്ച് എസ് രണ്ടിന്റെയും എൽ എച്ച് എസ് നോക്കുക, ഇക്വേഷൻ നമ്പർ 5 അതിന്റെ താഴെ കിടക്കുന്ന. സോ സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു വോളിയം ഇന്റഗ്രൽ ഓഫ് ഡെൽ ഡോട്ട് ഡി ഡി വി എന്ന് മാറും. ആർച്ചസ് സെയിം തന്നെയാണ്, ഇക്വേറ്റ് ചെയ്യുന്നു. വോളിയം ഇന്റഗ്രൽ ഓഫ് ഡെൽ ഡോട്ട് ഡി ഡി വി ഈക്വൽ ടു വോളിയം ഇന്റഗ്രൽ ഓഫ് റോ വി ഡി വി. മാറ്റി കഴിയുമ്പോൾ എന്ത് കിട്ടും? ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി. ഇന്റഗ്രൽ ഒക്കെ മാറ്റി, ഇന്റഗ്രൽ ഡിഫറൻഷ്യൽ ഒക്കെ മാറ്റിയിട്ട് റിയൽ ടേംസ് മാത്രം എഴുതി ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി. ഇതാണ് പോയിന്റ് ഫോം അല്ലെങ്കിൽ ഡിഫറൻഷ്യൽ ഫോം ഓഫ് മാക്സ്വെൽസ് ഇക്വേഷൻ യൂസിങ് ഗോസസ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡ്. ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി മുമ്പും പഠിച്ചിട്ടുണ്ടാവും സെക്കൻഡ് മോഡ്യൂളില്. സോ വെരി ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻ ഡെൽ ഡോട്ട് ഡി ഈക്വൽ ടു റോ വി. ഓക്കെ, അപ്പൊ നമുക്ക് ആറ് ഇക്വേഷൻ കിട്ടി. രണ്ട് ഇക്വേഷൻ ആംബിയർ സർക്യൂട്ടൽ ലോ എന്നു, എച്ചിനെ റിലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ ആയിരുന്നു. രണ്ട് ഇക്വേഷൻ വാട്ട് ഫാരഡേസ് ലോ എന്നും, അത് ഇ എ ഡിനോട്ട് ചെയ്യുന്നതായിരുന്നു. ഗോസസ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡിൽ നിന്ന് വീണ്ടും രണ്ട് ഇക്വേഷൻ കിട്ടി, അത് ഫ്ലക്സ് ഡെൻസിറ്റിയെ ഡിനോട്ട് ചെയ്യുന്നതായിരുന്നു. അതുപോലെ ഗോസസ് ലോ ഇൻ മാഗ്നറ്റിക് ഫീൽഡ് വിച്ച് വി ഹാവ് ടു ഡിസ്കസ് ഓൺ ദ നെക്സ്റ്റ് ടോപ്പിക്. മാഗ്നറ്റിക് ഫീൽഡ് നിങ്ങൾ നേരത്തെ അറിയാന്നുള്ളതാണ്, സർഫസ് ഇന്റഗ്രൽ അല്ലോ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യല്ല. വി ഓൾറെഡി നോ ദാറ്റ് സർഫസ് ഇന്റഗ്രൽ ഓഫ് വി ഡോട്ട് ഡി എസ് ഈക്വൽ ടു സീറോ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, വേറെ ഒന്നും അതിൽ എഴുതാനില്ല. ദി മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റി ഓവർ എ ഡിഫറൻഷ്യൽ സർഫസ് ഇൻ എ ക്ലോസ്ഡ്
suppose is equal to zero. That's all. Fine. Integral form I. In a differential to my surface on another. Surface integral of v dot ds and then what you will do? You have to convert that to what? Using divergence theorem. You have to convert that to volume integral. Surface integral of v dot ds volume integral to my tail and then using divergence theorem. Volume integral of del dot v dv and it will convert to volume integral of del dot v dv equal to zero. Integral of RCS is zero and del dot b equal to now. Zero. This is the point form or differential form of Maxwell's equation from Gauss's law in magnetic field. അപ്പോൾ ഇപ്പോ കിട്ടിയ രണ്ട് ഇക്വേഷൻ എന്താണ് മാഗ്നറ്റിക് ഫീൽഡ് ഫ്ലക്സ് ഡെൻസിറ്റിയെ ഡിനോട്ട് ചെയ്യുന്നതായത് ഫസ്റ്റ് ആംബിയർ സർക്യൂട്ട് ലോ എന്ന് കിട്ടിയത് മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി എച്ചിനെ ഡിനോട്ട് ചെയ്യുന്ന രണ്ട് ഇക്വേഷൻസ് ആയിരുന്നു ആൻഡ് വാട്ട് യു ഗോട്ട് ഇൻ സെക്കൻഡ് ഇയർ ഫാരഡേ യൂസിങ് ഫാരഡേസ് ലോ യു ഗോട്ട് ടു ഇക്വേഷൻ ഇൻ ഇന്റഗ്രൽ ഫോം ആൻഡ് ഡിഫറൻഷ്യൽ ഫോം വിച്ച് ഈസ് ഡിനോട്ടഡ് ബൈ വാട്ട് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആൻഡ് ഫ്രം തേർഡ് ഗോസ്സ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡ് യു ഗോട്ട് ടു ഇക്വേഷൻ ഇൻ ഇന്റഗ്രൽ ഫോം ആൻഡ് ഡിഫറൻഷ്യൽ ഫോം യൂസിങ് വാട്ട് electric flux density and in fourth section you got Gauss's law in magnetic field using what magnetic flux density B. So that's all about Maxwell's equation in electric field in differential form and integral form. So you got 8 equations and I am concluding this 8 equations in a box which is on next slide. Next slide please. Yes, that's the equation. You have to bifurcate like this. And on the first column, it is written as laws. Second one is in integral form, and third one is the differential form. There are four laws: Ampere's circuitous law, Faraday's law, Gauss's law in electric field, Gauss's law in magnetic field. The integral form is given. First is h dot line integral of h dot dl equal to surface integral of dc plus dou dv by dou into dl. And line integral of E dot dl is equal to minus surface integral of dou v by Faraday's law minus d phi by dt minus of dou v by dou t into ds. And third one is integral of surface integral of d dot ds equal to volume integral of dou v t. Fourth one is surface integral of d dot ds equal to zero. First two equations you have to use Stokes theorem, and third and fourth you have to use divergence theorem, and it will convert to what? Differential form, and you have to bifurcate this 8 equation for next section. ഒരു എളുപ്പ വഴിയാണ് ഇത് 8 ഇക്വേഷനും പഠിച്ചു വെച്ചാൽ ഇതുപോലെ വരച്ചെടുത്ത് പഠിച്ചു വെച്ചാൽ കണ്ടീഷൻസ് മാത്രം വി ആർ അപ്ലൈ ആൻഡ് ഓട്ടോമാറ്റിക്കലി ദിസ് ഇക്വേഷൻ വിൽ കൺവേർട്ടഡ് ടു അനദർ ഇക്വേഷൻ ദിസ് ഈസ് ദി ഈസിയസ്റ്റ് വേ ടു സോൾവ് മാക്സ്വെൽസ് ഇക്വേഷൻ 8 ഇക്വേഷൻ പഠിക്കുക അത് അപ്ലൈ ചെയ്യുക ഓക്കെ അടുത്ത മോഡ്യൂൾസ് വരുമ്പോൾ ഫിഫ്ത്ത് മോഡ്യൂളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫിഫ്ത്ത് മോഡ്യൂളൊക്കെ ചെയ്യുന്ന സമയത്ത് വേവ് ഇക്വേഷൻസ് ഡിറൈവ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഇക്വേഷൻസ് ആവശ്യമുണ്ട് ഓക്കെ ആൻഡ് നെക്സ്റ്റ് സ്ലൈഡ് നൗ വി ഹാവ് ടു ഡു സംതിങ് ഡിഫറെൻറ്റ് മാക്സ്വെൽസ് ഇക്വേഷൻ ഫോർ ഫ്രീ സ്പേസ് ഒരു കണ്ടീഷൻ പറയുകയാണ് ഫ്രീ സ്പേസിൽ മാക്സ്വെൽസ് ഇക്വേഷൻ എങ്ങനെയായിരിക്കും അതാ ഞാൻ പറഞ്ഞ നേരത്തെ 8 ഇക്വേഷൻ തന്നെയാണ് ഇതും കണ്ടീഷൻസ് മാത്രം അപ്ലൈ ചെയ്യുന്നു സോ ഫോർ ഫ്രീ സ്പേസ് we have jc conduction current density jc is very much less than dou d by dou t dou d by dou t might compare ചെയ്യുമ്പോൾ jc വളരെ കുറവാണ് അപ്പോൾ jc കളയാലോ അപ്പോൾ പ്രീവിയസ് സ്ലൈഡിൽ നിന്ന് വരുന്ന jc എല്ലാം എടുത്തു കളയാം jc എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം കളയാം റോ വി വോളിയം ചാർജ് ഡെൻസിറ്റി റോ വി വന്നു കഴിഞ്ഞാൽ അത് സീറോ ആക്കാം കണ്ടക്ടിവിറ്റി സിഗ്മ എവിടെയെങ്കിലും വരുന്നുണ്ട് എങ്കിൽ അതും സീറോ ആക്കാം So what you have to do is condition മാത്രം പഠിക്കുക നേരത്തെ ആ എട്ട് ഇക്വേഷനിലേക്ക് ഇത് കോൺസൈഡ് ചെയ്യുക ഓക്കെ ദാറ്റ് ഓൺലി യു ഹാവ് ടു ഡു ഓക്കെ ജസ്റ്റ് എ മിനിറ്റ് ആം ഐ ഓഡിയബിൾ കേക്കാം സർ കേക്കാം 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 ഓക്കെ ഫൈൻ ഫൈൻ സോ വാട്ട് യു ആർ ഡൂയിങ് can I take the previous slide Maxwell's equation slide yes so this is the base equation you have 8 equation in this
JC is very much less than dou d by dou t. So we are neglecting JC from Ampere's circuit law. Both in integral form as well as differential form. Integral form and differential form ulla JC eduthukalayanga. JC is dou d by dou t ayittu compare cheyumbo JC valare cherudana ennaana ya condition parnadu. Appo first equation maaru. ഇനി സെക്കൻഡ് ഇക്വേഷനിൽ വേറെ ചേഞ്ച് ഒന്നും ഇല്ല, നമ്മുടെ കണ്ടീഷൻസ് ഒന്നും ആപ്ലിക്കബിൾ അല്ല. ഡോ ഡി ബൈ ഡോ ടി ഒന്നും അവിടെ ഇല്ല. ഗോ തേർഡ് ലോയിൽ എന്താവും? റോവി എന്താകും? സീറോ ആവും. റോവി വിൽ ബിക്കം സീറോ. അപ്പൊ എന്താവും? തേർഡ് ഇക്വേഷനിലെ ഇന്റഗ്രൽ ഫോമിൽ തന്നെ, തേർഡ് ഗോസസ് ലോ ആൻഡ് ഇലക്ട്രിക് ഫീൽഡിന്റെ ഇന്റഗ്രൽ ഫോമിൽ എന്താകും? സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു റോവി സീറോ ആയിപ്പോയാൽ ടോട്ടൽ സീറോ ആയിപ്പോ. അടുത്ത് ഡിഫറൻഷ്യലും ഡെൽ ഡോട്ട് ഡി എന്തായിപ്പോ? സീറോ ആയിപ്പോ. സിഗ്മ ഒരിടത്തും കണ്ടിട്ടില്ല. So the equation will change to next slide, please. No, that I am saying. This equation, our angle, you have to just apply the condition. Da, the line here, the all the side in the matter, where the do d by do t, do d by j c plus do d by do t, the j c, the rest is the first equation. That is the differential formula, j c, the rest is under. Second equation, the change on the villa, that is all the rest under. One change is made in the third equation. What you have to do is. സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോ റോവി വന്നത് സീറോ ആയിപ്പോയി. അപ്പോൾ ആർ എച്ച് എസ് സീറോ ആയിപ്പോയി. രണ്ടിനെയും ഡിഫറൻഷ്യൽ ഫോം ഇന്റഗ്രൽ ഫോം സീറോ ആയിപ്പോയി. ഫോർത്ത് ഇക്വേഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു? അതും ചേഞ്ച് ഒന്നുമില്ല, അതുപോലെ എഴുതി. സോ ദിസ് ഈസ് ദി മാക്സ്വെൽസ് ഇക്വേഷൻ. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, ഡിറൈവ് ദി ഇന്റഗ്രൽ ആൻഡ് ഡിഫറൻഷ്യൽ ഫോം ഓഫ് മാക്സ്വെൽസ് ഇക്വേഷൻ ഇൻ ഫ്രീ സ്പേസ്. അങ്ങനെ ചോദിക്കാം ക്വസ്റ്റ്യൻ. അപ്പോൾ എല്ലാവരും മാക്സ്വെൽസ് ഇക്വേഷൻ ഡിറൈവ് ചെയ്ത് വെക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാർക്ക് പകുതിയെ കിട്ടത്തുള്ളൂ. മാക്സ്വെൽസ് ഇക്വേഷൻ ഡിറൈവ് ചെയ്തിട്ട് യു ഹാവ് ടു അപ്ലൈ ദിസ് കണ്ടീഷൻ. അപ്പൊ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. ദ ഇക്വേഷൻ, ദ ക്വസ്റ്റ്യൻ ഈസ് സംതിങ് ലൈക്ക് ദിസ്: ഡിറൈവ് ദി ഇന്റഗ്രൽ ആൻഡ് ഡിഫറൻഷ്യൽ ഫോം ഓഫ് മാക്സ്വെൽസ് ഇക്വേഷൻ ഫോർ ഫ്രീ സ്പേസ്. യു ഹാവ് ടു ഡിറൈവ് ഫ്രം ദി ബിഗിനിങ് ആൻഡ് യു ഹാവ് ടു ഒബ്ടെയിൻ 8 ഇക്വേഷൻ യൂസിങ് ദാറ്റ് ഫോർ ലോ, ബോത്ത് ഇന്റഗ്രൽ ആൻഡ് ഡിഫറൻഷ്യൽ ഫോം, ആൻഡ് യു ഹാവ് ടു അപ്ലൈ ദിസ് കണ്ടീഷൻ. സോ നെക്സ്റ്റ് കണ്ടീഷൻ, നെക്സ്റ്റ് ലെറ്റ് പ്ലീസ്, നെക്സ്റ്റ് ലെറ്റ്. For good conductor, Maxwell's equation for free good conductor, that's a mistake, and apologizing for that. Maxwell's equation for free conductor, good conductor, good conductor. So good conductor la endana adu thaayam ezhudiyirikkunnathu for free space nalla. Good conductor inde condition JC is very much greater than dou d by dou t. Appo JC include cheyanam dou d by dou t endu cheyanam cancel cheyanam. ഇക്വേഷനിൽ നിന്ന് ജെ സി ഇൻക്ലൂഡ് ചെയ്യണം, ഡോ ഡി ബൈ ഡോ ടിയെ ക്യാൻസൽ ചെയ്യണം, റോ വി വരുന്നിടത്തൊക്കെ സീറോ. ആൻഡ് ദ ഇക്വേഷൻ ചേഞ്ചസ്, ഇറ്റ്സ് ഓൾറെഡി ഗിവൺ. യു ഓൾ നോ ദാറ്റ് ഫസ്റ്റ് ഇക്വേഷൻ ചേഞ്ച് ചെയ്യും, സെക്കൻഡ് ഇക്വേഷൻ ചേഞ്ച് ഒന്നുമില്ല, തേർഡ് ഇക്വേഷനിൽ റോ വി വരുന്ന സീറോ, അത് പഴയത് തന്നെയാണ്, ഏതാ കഴിഞ്ഞതിൽ ചെയ്തത് തന്നെയാണ്. നാലാമത്തെ ചേഞ്ച് ഒന്നുമില്ല, ഫസ്റ്റ് ഇക്വേഷൻ മാത്രം ചേഞ്ച് ചെയ്യും. ജെ സി പ്ലസ് ഡോ ഡി ബൈ ഡോ ടി മാറും, ജെ സി മാത്രം വരും. ഡെൽ ക്രോസ് എച്ച് ഈക്വൽ ടു ഡിഫറൻഷ്യൽ ഫോം വരുമ്പോൾ ജെ സി വരും. അതാ പറഞ്ഞത് എട്ട് ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണ്ടീഷൻസ് അപ്ലൈ ചെയ്യാം. ഓക്കെ, ദാറ്റ്സ് ഓൾ അബൌട്ട് ഫസ്റ്റ് സെക്ഷൻ. സോ ദ ഫസ്റ്റ് സെക്ഷൻ ഈസ് ഓവർ. സോ യു ക്യാൻ, ഇഫ് യു വാണ്ട് വി ക്യാൻ ആസ്ക് സം ക്വസ്റ്റ്യൻസ് ഓർ എനി ഡൗട്ട്സ് റിഗാർഡിംഗ് ദിസ് മാക്സ്വെൽസ് ഇക്വേഷൻ. ആൻഡ് ദ ഫോറം ഈസ് ഓപ്പൺ ടു ദ സ്റ്റുഡൻസ്. സം ക്വസ്റ്റ്യൻ പോവാലോ? അഞ്ജലി, അങ്ങനെയാ ഫുൾ സെക്ഷൻ. സാർ ഒരു മിനിറ്റ്. ഓക്കെ ഫൈൻ. ഹലോ സാർ. ആ യെസ്, ക്വസ്റ്റ്യൻ പോണോ അടുത്ത സെക്ഷൻ എടുക്കണോ എങ്ങനെയാ? സാർ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു റിക്വസ്റ്റ് ആണ്. ഒരു ഗോസ് ലോ ഇലക്ട്രിക് ഫീൽഡിന്റെ to explain once more. Okay, sure, sure, sure. Can I use board? Any option for board? Whiteboard or something? No, whiteboard, no. Whiteboard is an option. Illa, illa. Okay, one, no, illa. One irregular closed surface consider. Consider an irregular closed surface. Again, angle will have a circular path, will have a surface consider. അതിനകത്ത് ഉള്ള ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി ആയ ഡി എന്ന് പറയുന്നത് ടോട്ടൽ ചാർജ്, അതിനകത്ത് ഇരിക്കുന്ന ടോട്ടൽ ചാർജിന് ഈക്വൽ ആയിരിക്കും. വാട്ട് ദ ഗോസ് സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ്. എപ്പോഴും ലോ പഠിക്കുമ്പോൾ എളുപ്പം,
ഇക്വേഷൻ ആദ്യം അങ്ങ് പഠിക്കുക, എന്നിട്ട് അത് സെന്റൻസ് ആക്കി കൊടുക്കുക. എന്താ ഇക്വേഷൻ? സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ക്യൂ. ആ സ്ലൈഡിൽ ഉണ്ടല്ലോ ആ മുകളിൽ ഏറ്റവും ആദ്യം കിടക്കുന്ന സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ക്യൂ. ഇനി അത് സെന്റൻസ് ആക്കിയാൽ മതി. ഞാൻ സൈക്ലിക് ഇന്റഗ്രൽ എന്നിട്ട് അപ്പൊ ക്ലോസ്ഡ് പാത്ത് ആയതുകൊണ്ടാണ് കോണ്ടൂർ ഇട്ടിരിക്കുന്നത്. ഇനി ക്ലോസ്ഡ് സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി, വാട്ട് ഇസ് ദി ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി? ദ സർഫസ് ഇന്റഗ്രൽ ഓഫ് ഇലക്ട്രിക്, സെന്റൻസിൽ എഴുതിയാൽ മതി, സർഫസ് ഇന്റഗ്രൽ ഓഫ് ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി ഓവർ എ ഡിഫറൻഷ്യൽ സർഫസ്, ഡി എസ് എന്ന് പറഞ്ഞാൽ ഡിഫറൻഷ്യൽ സർഫസ്, ഈസ് ഈക്വൽ ടു, അതുപോലെ എഴുതുക, ഈസ് ഈക്വൽ ടു ക്യൂ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ചാർജ്, ടോട്ടൽ ചാർജ് എൻക്ലോസ്. സിമ്പിൾ ആയിട്ട് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അത്ര എഴുതിയാൽ മതി. അതിന്റെ പ്രൂഫൊക്കെ ഉണ്ട് കേട്ടോ, അതിന്റെ പ്രൂഫൊക്കെ നമ്മൾ സെക്കൻഡ് മോഡ്യൂളിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡി ഡോട്ട് ഡി എസ് ഈക്വൽ ടു ക്യൂ, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും കൂടെ വെക്കുകയാണ്, പോസിറ്റീവ് നിന്ന് നെഗറ്റീവിലേക്ക് ചാർജസ് ഫ്ലോ ചെയ്യുകയാണ് എങ്കിൽ ആ ഏരിയയിൽ ഒരു യൂണിറ്റ് സർഫസ് ഏരിയ കട്ട് ചെയ്തെടുത്താൽ അതിനകത്ത് കൂടി പോകുന്ന, ഒരു യൂണിറ്റ് സർഫസ് ഏരിയക്ക് അകത്തുകൂടെ പോകുന്ന ടോട്ടൽ ഫ്ലക്സ് ലൈൻസ് അറ്റ് റൈറ്റ് ആംഗിൾസ്, റൈറ്റ് ആംഗിൾസ് ആയിട്ട് പോകുന്ന ടോട്ടൽ ഫ്ലക്സ് ലൈൻസിനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി. സർഫസ് ഇന്റഗ്രൽ ഓഫ് സോറി ഡിനോട്ടഡ് ബൈ ഡി ഈക്വൽ ടു ക്യൂ ഡിവൈഡഡ് ബൈ ഫോർ പൈ, ഫോർ പൈ എപ്സിലോൺ സീറോ ആർ, അല്ല ആ ഫോർ പൈ എപ്സിലോൺ അല്ല ഫോർ പൈ ആർ സ്ക്വയർ, ഫോർ പൈ ആർ സ്ക്വയർ സൈ ബൈ എ എന്നാണ്, ഫോർ പൈ ആർ സ്ക്വയർ. സോ ഇക്വേഷൻ വിൽ ബിക്കം ഡി ഈക്വൽ ടു ക്യൂ ഡിവൈഡഡ് ബൈ ഫോർ പൈ ആർ സ്ക്വയർ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അതിന്ന് നമ്മൾ ഡിറൈവ് ചെയ്യുന്ന ലോ ആണ് ഗോസസ് ലോ. അപ്പോ ഗോസസ് ലോ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കാനാണ് എങ്കിൽ ലോ ഇത് പഠിച്ചു വെച്ചാൽ മതി. ഒരു ക്ലോസ്ഡ് സർഫസ് എടുക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി എന്ന് പറയുന്നത് അതിനകത്തിരിക്കുന്ന ചാർജ്, എൻക്ലോസ് ചെയ്യുന്ന ചാർജ് അല്ലേ അതൊന്ന് പുറത്തു പോകും. അപ്പൊ ഒരു യൂണിറ്റ് സർഫസ് ഏരിയ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനകത്തൂടെ പോകുന്ന ഫ്ലക്സ് ലൈൻസ് എല്ലാം സെയിം ആയിരിക്കും എന്നുള്ളതാണ്. സാർ വൈശാഖ് നായനാറാണ് ചോദിക്കുന്നത്, ഡെറിവേഷൻ ഓഫ് സെക്കൻഡ് മാക്സ്വെൽ ഇക്വേഷൻ ഫ്രം ഫാരഡേസ് ലോ ഒന്നുകൂടെ പറയാമോ എന്ന് ചോദിക്കുന്നത്. നമുക്ക് അറിയേണ്ടത് മാക്സ്വെൽസ് ഫാരഡേസ് ലോ മാത്രം പഠിക്കുക. ഫാരഡേസ് ലോ അല്ല ആക്ച്വലി നമ്മൾ എടുക്കുന്ന, ലെൻസസ് ആണ്. പിന്നെ ഫാരഡേസ് ലോ നമ്മുടെ ബേസ് ലോ ആയതുകൊണ്ട് വി ആർ ടേക്കിംഗ് ഫാരഡേസ് ലോ എന്ന് പറയുന്നതേ ഉള്ളൂ. ആക്ച്വലി ഈക്വൽ ടു മൈനസ് ഡി ഫൈ ബൈ ഡി ടി എന്നാണ് എടുക്കുന്നത്. ഈക്വൽ ടു മൈനസ് പ്രീവിയസ് ലൈ ഈക്വൽ ടു മൈനസ് ഡി ഫൈ ബൈ ഡി ടി എന്നാണ് എടുക്കുന്നത് ആക്ച്വലി. അത് ലെൻസസ് ലോ ആണ് ആക്ച്വലി, പക്ഷേ ബേസ് ഫാരഡേസ് ലോ ഉണ്ട്. അതില് അതിന്റെ എൽ എച്ച് എസ് ഉണ്ടോ? എൽ എച്ച് എസ് ഇ ആണ്, ഇ എം ഫോർ ഇ എം ആർ മൈനസ് ഡി ഫൈ ബൈ ഡി ടി ആർ എച്ച്. ഇനി ഇക്ക് ഞാൻ വേറൊരു ടേം പറയുകയാണ്. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം എഫ് ഒരു ഇലക്ട്രിക് ഫീൽഡിന്റെ പ്രസൻസിൽ പറയുകയാണ് എങ്കിൽ അത് ഒരു ക്ലോസ്ഡ് ലൈൻ ഇന്റഗ്രൽ ഉള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിക്ക് ഈക്വൽ ആയിരിക്കും. ഒരു ലൈൻ ഇന്റഗ്രൽ ക്ലോസ്ഡ് ലൈൻ ഇന്റഗ്രലിനകത്തുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിക്ക് ഈക്വൽ ആയിരിക്കും അവിടെ ഉണ്ടാകുന്ന ഇ എം എഫ്. അതാണ് സെക്കൻഡ് ഇക്വേഷനിൽ പറയുന്നത്, ഈക്വൽ ടു ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എ. അപ്പോൾ ഫസ്റ്റ് ഇക്വേഷനും സെക്കൻഡ് ഇക്വേഷനും നമ്മൾ എന്ത് ചെയ്തു? ഇക്വേറ്റ് ചെയ്തു, ഇക്വേറ്റ് ചെയ്തു പ്രീവിയസ് ലൈഫ്. ഫസ്റ്റ് ഇക്വേഷനും സെക്കൻഡ് ഇക്വേഷനും നമ്മൾ ഇക്വേറ്റ് ചെയ്തു. ഇക്വേറ്റ് ചെയ്യുമ്പോൾ എന്തായി മാറും? എന്തായി മാറും? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന എബോ ഇക്വേഷൻ ഞാൻ എഴുതിയിട്ടുണ്ട്, ലൈൻ രണ്ടിന്റെ ആർ എച്ച് എസ് ഇക്വേറ്റ് ചെയ്തു, ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ ഈക്വൽ ടു മൈനസ് ഡി ഫൈ ബൈ ഡി ടി. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് എന്ത് ചെയ്യണം? ഡി ഫൈ മൈനസ് ഡി ഫൈ ബൈ ഡി ടിക്ക് ഇനി ടേം കൊടുക്കണം, കാരണം ഇപ്പുറത്തെ സൈഡ് ഇന്റഗ്രൽ ആയി കഴിഞ്ഞു, ഇനി അപ്പുറത്തെ സൈഡ് ഇന്റഗ്രൽ ആക്കണം. അപ്പോ ഇന്റഗ്രൽ ഫൈക്ക് ഇന്റഗ്രൽ ആക്കാൻ സർഫസ് ഇന്റഗ്രൽ ഓഫ് ബി ഡോട്ട് ഡി എസ് എന്നൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട് തേർഡ് മോഡ്യൂൾ, ഫോർ തേർഡ് മോഡ്യൂളിൽ, തേർഡ് മോഡ്യൂളിൽ പഠിച്ചിട്ടുണ്ട് സർഫസ് ഇന്റഗ്രൽ ഓഫ് ബി ഡോട്ട് ഡി എസ്. അതെടുത്ത് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കും. നെക്സ്റ്റ് സ്ലൈഡ്, ഇക്വേഷൻ വിൽ ബിക്കംസ് ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ ഈക്വൽ ടു മൈനസ് ഡി ബൈ ഡി ടി ഓഫ് സർഫസ് ഇന്റഗ്രൽ ഓഫ് ബി ഡോട്ട് ഡി എസ് ആവും. അതില് ഡി ബൈ ഡി ടി എ ഇന്റഗ്രലിനകത്തോട്ട് മാറ്റിയപ്പോൾ അത് ഡോ ബി ബൈ ഡോ ആയി മാറി, ഡോ ബൈ ഡോ ടി ആയി മാറി. ഇന്റഗ്രലിനെ ഡിഫറൻഷ്യലിനെ ഇന്റഗ്രലിനകത്തോട്ട് കട്ട് ചെയ്തപ്പോൾ പാർഷ്യൽ ഡെറിവേറ്റീവ് ആയി മാറി. അങ്ങനെയാണ് ആ ഇക്വേഷൻ കിട്ടിയത്. ഓക്കെ, ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ ഈക്വൽ ടു മൈനസ് സർഫസ് ഇന്റഗ്രൽ ഓഫ് ഡോ ബി ബൈ ഡോ ടി ഇൻ ടു ഡി എസ്. ഇത് യൂണിവേഴ്സിറ്റിക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എക്സ്പ്ലെയിൻ ഫാരഡേസ് ലോസ് ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, അല്ലെ ഫാരഡേസ് ലോ എന്ന് ചോദിക്കും, ആൻഡ് ലെൻസസ് ലോ എന്ന് ചോദിക്കും ഇലക്ട്രോ മാഗ്നറ്റിക്.
95 സ്റ്റുഡൻസ് പെർസെന്റേജ് സ്റ്റുഡൻസ് പഴയ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡിന്റെ നമ്മുടെ ഫാഡേഴ്സിലോ എഴുതി വയ്ക്കും. പക്ഷെ വി ഹാവ് നോ അതർ ഓപ്ഷൻ, വി വിൽ ഗിവ് മാർക്സ്. തെറ്റെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇലക്ട്രോമാഗ്നറ്റിക്സിന്റെ ടേമിൽ എഴുതണം എന്നാണ്. ലൈൻ ഇന്റഗ്രൽ ഓഫ് ഇ ഡോട്ട് ഡി എൽ ഈക്വൽ ടു മൈനസ് പെർസെന്റേജ് ഓഫ് ഡോ ബി ബൈ ഡോട്ട് ഇൻ ടു ഡി എസ് എന്ന് പ്രൂഫ് ചെയ്യണം. എല്ലാവരും ഗോസസ് ലോ ഫസ്റ്റ് ഫാഡേഴ്സ് ലോയും സെക്കൻഡ് ഫാഡേഴ്സ് ലോയും ഒക്കെ എഴുതി വയ്ക്കും. എന്താ പറയുക, കണ്ടക്ടർ ലിങ്ക്സ് വിത്ത് എ മാഗ്നറ്റിക് ഫീൽഡ് ചേഞ്ചസ് ആൻഡ് ഇ എം എഫ് ഈസ് ഇൻഡ്യൂസ്ഡ് ഇൻ ഇറ്റ്, induced EMF is directly proportional to rate of change of flux linkage ennaka parney edu. Okay, fine fine kaiyum. Thank you sir, thank you sir. Ini namukku 20 minute odu undu section, namukku adutha section proceed cheyyam. Okay sir. Okay, so idodu kodi first fourth module complete aanu. We have completed fourth module. Actually ningal score cheyan pattuna rendu modules aanu fourth module and fifth module. Adile Maxwell's equation padikkunnad anusarichirikkum ningalku fifth module um sixth module um cheyyunnadinte ambience. Adha Maxwell's inde eight equation ariyangil idellam pakka clear aayirikkum. Namukku valare clear aayittu idu cheythu povan pattum. അത് ചെയ്യുന്നതിന് വേവ് ഇക്വേഷൻസ് ഡിറൈവ് ചെയ്യാൻ തുടങ്ങുന്നത് നമ്മൾ ഫിഫ്ത് മോഡ്യൂളിലാണ്. അപ്പോഴാണ് സ്കിൻ എഫക്ട്, സ്കിൻ എഫക്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള കോൺസെപ്റ്റിലേക്കും വേവ് ഇക്വേഷൻ ട്രാൻസ്മിഷൻ ലൈൻ ഇക്വേഷനിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. അതിന്റെ ആപ്ലിക്കേഷൻ ലെവലിലോട്ടൊക്കെ പോകുന്നത് ഫിഫ്ത്തും സിക്സ്തും ആണ്. അങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ് ഈ പറയാൻ പോകുന്നത്. രണ്ട് ചെറിയ കാര്യങ്ങളാണ്, പോയിന്റിംഗ് തിയറം ആൻഡ് പോയിന്റിംഗ് വെക്റ്റർ. നെക്സ്റ്റ് സ്ലൈഡ് പ്ലീസ്. ഫിഫ്ത് മോഡ്യൂളിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഒന്നാണ്. രണ്ടിലെ ഒരു എസ് എന്തായാലും ഇത് രണ്ടിലെ മാക്സ്വെൽസ് ഇക്വേഷൻ അല്ലെങ്കിൽ പോയിന്റിംഗ് സെക്ടർ അല്ലെങ്കിൽ പോയിന്റിംഗ് തിയറം ചോദിക്കാതെ യൂണിവേഴ്സിറ്റി ഇത്രയും കാലം ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എന്റെ അറിവ്. സോ നമ്മൾ അറിയേണ്ടത്, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ഉണ്ട്. ആര് തന്നു? ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽസ് ഇക്വേഷൻ വഴി നമ്മുടെ കയ്യിൽ തന്നു ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും കൂടെ മിക്സ് ചെയ്ത് വി പ്രൊഡ്യൂസ് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്. So we are having an electromagnetic field. നമുക്ക് ഇത് എന്ത് ചെയ്യാം? ട്രാൻസ്മിറ്റ് ചെയ്യാം, റിസീവ് ചെയ്യാം. So energy are transmitted and received in the form of packets or electromagnetic waves. നമുക്ക് ആകെ ഉള്ളത് ബേസ് ആയിട്ടുള്ള രണ്ട് ഫീൽഡ് ആണ് വെക്ടർ ഇയും വെക്ടർ എച്ച്. നിങ്ങൾ ഡിറൈവ് ചെയ്തവരാണ്, കുറച്ച് മുമ്പ് ഡിറൈവ് ചെയ്തതാണ് ഇയും എച്ച്. So we have two basic fields, vector E and vector H. E and H. Electric field intensity E and electric flux. Yes. Yes, sure. Yes, hello. Hello. Sir. Can you hear me? Hello. Ah, parayam. Nu parayam starting. Kedilla. Connection edthu lost aayirunnu thoni. Ah, adu njan thodangunnayallo. Thodangunnayallo. Ah, sir, onnu just onnude just onnu parayarengi. Okay, okay. Okay, sure. Thank you. What we are doing in the fifth module is namukku ethu important aayittulla application level area like angane ulla oru cheriya application aanu pointing vector pointing theorem parayunnathu university ku sthiram chodikkunna questions thannaanu. So from the James Clerk Maxwell's of Maxwell's equation we have two electromagnetic waves. We are combining electric field as well as magnetic field to produce electromagnetic field. Endina electromagnetic field ഒരിടത്തു നിന്ന് ട്രാൻസ്മിറ്റ് ചെയ്യാനും വി ഹാവ് ടു റിസീവ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ രണ്ട് ബേസ് ഫീൽഡ്സ് ആണ് ഉള്ളത്. ഒന്ന് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആയും പിന്നെ ഒന്ന് ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി ആയ എച്ച്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെ പ്രൊഡക്റ്റ് എടുക്കാൻ പോകുന്നു. ഇയുടെയും എച്ചിന്റെയും പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് സം പവർ ഡെൻസിറ്റി. ആ പവർ ഡെൻസിറ്റിയെ ഞാൻ വിളിക്കുന്ന പേരാണ് പോയിന്റിംഗ് വെക്റ്റർ. അങ്ങനെ പ്രോഡക്റ്റ് എടുക്കുമ്പോഴല്ല, ക്രോസ് പ്രോഡക്റ്റ് എടുക്കും. അതെന്തുകൊണ്ട് ക്രോസ് പ്രോഡക്റ്റ് എടുക്കുന്നു എന്ന് ചോദിച്ചാൽ, പവർ ഡെൻസിറ്റി എടുക്കുന്ന സമയത്ത് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഇ ആൻഡ് ഇലക്ട്രിക് ഫ്ലക്സ് ഡെൻസിറ്റി മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി എച്ചും രണ്ടും വെക്ടേഴ്സ് ആണ്. Am I right? ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഇ ആൻഡ് ഇലക്ട്രിക് ഫ്ലക്സ് മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി എച്ച് ആർ വെക്ടേഴ്സ്. അപ്പോൾ നമുക്ക് രണ്ട് വെക്ടേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ ഡയറക്ഷൻ വേണം എങ്കിൽ വെക്ടർ ക്വാണ്ടിറ്റി ഡയറക്ഷൻ വേണമെങ്കിൽ ക്രോസ് പ്രോഡക്റ്റ് എടുക്കണം. കാരണം രണ്ട് ഡോട്ട് പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ കിട്ടുന്നത് സ്കെയിലാർ പ്രോഡക്റ്റ് ആയിരിക്കും. റിസൾട്ടൻ്റ് ഓഫ് ടു ഡോട്ട് പ്രോഡക്റ്റ് വിൽ ഗിവ് യു എ സ്കെയിലാർ ക്വാണ്ടിറ്റി. സോ വി ആർ ഗെയിനിംഗ് ദ ക്രോസ് പ്രോഡക്റ്റ് പി ഈക്വൽ ടു ഇ ക്രോസ് എച്ച്. പി ഈസ് കോൾഡ് ദാറ്റ് ഡെൻസിറ്റി പി ഈസ് കോൾഡ്, ആ പിക്ക് വിളിക്കുന്ന പേരാണ് പോയിന്റിംഗ് വെക്ടർ. അങ്ങനെ ഒരു പോയിന്റിംഗ് വെക്ടർ പി ഈക്വൽ ടു ഇ ക്രോസ് എച്ച് വെച്ച് നമുക്കൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറം ഡിറൈവ് ചെയ്യാം. വിൽ കോൾ ദിസ് ആസ് പോയിന്റിംഗ് തിയറം. Next slide please. Poynting's theorem. Next slide please. Poynting's theorem parayunnathu ithrayullu. Ini njan parayunnathu vare
വാട്ട് ഐ എം സേയിങ്, ഞാനൊരു സിക്സ് മോഡ്യൂൾ ഒക്കെ ആകുമ്പോൾ സാധാരണ പറയാറുണ്ട് ഇനി നിങ്ങൾ മാറ്റിക്കോളൂ എന്ന് പഠിപ്പിക്കുമ്പോൾ. ഞാൻ പറയുന്നത് വരെ നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ കയ്യിൽ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ഇലക്ട്രിക് ഫീൽഡ് എല്ലാം എക്സ് ആക്സിസിലായിരിക്കും എടുക്കുന്നത്. യു ആർ ടേക്കിംഗ് ഇലക്ട്രിക് ഫീൽഡ് കമ്പോണൻസ് ഇൻ എക്സ് ആക്സിസ് ആൻഡ് ഓൾ ദി മാഗ്നറ്റിക് കമ്പോണൻസ് ഇൻ വൈ ആക്സിസ്. ദാറ്റ്സ് എ ബേസ് കോൺസെപ്റ്റ് ഓഫ് പോയിന്റിംഗ് തിയറം ആസ് വെൽ ആസ് വേവ് ഇക്വേഷൻ. നമ്മൾ ഇനി മുതൽ ചെയ്യുമ്പോൾ എല്ലാം ഇലക്ട്രിക് ഫീൽഡിനെ നമ്മൾ സെറ്റ് ചെയ്യുന്നതെല്ലാം എക്സ് ആക്സിസും മാഗ്നറ്റിക് ഫീൽഡ് ഇൻ വൈ ആക്സിസ്. ആൻഡ് വാട്ട് വിൽ ബി ദ റിസൾട്ട്? റിസൾട്ട് വിൽ ബി ഇൻ സെഡ് ആക്സിസ്. ദാറ്റ്സ് എ ബേസിക് കോൺസെപ്റ്റ്. ഓക്കെ, സോ ഞാൻ ഇനി പറയുന്നത് വരെ ഇലക്ട്രിക് ഫീൽഡ് വിൽ ബി ഇൻ എക്സ് ആക്സിസ്, മാഗ്നറ്റിക് ഫീൽഡ് വിൽ ബി ഇൻ വൈ ആക്സിസ്, റിസൾട്ട് വിൽ ബി ഇൻ സെഡ് ആക്സിസ്. പോയിന്റിംഗ് തിയറം ഇത്രയേ ഉള്ളൂ. ഞാനൊരു ഫിഗർ വരച്ചിരിക്കുന്നത് കണ്ടു കാണും. ദാറ്റ്സ് എ ഫിഗർ, ഒരു ഇറഗുലർ ക്ലോസ്ഡ് സർഫസ് ആണ്. അതിൽ പവർ ഇൻ എന്ന് എഴുതിയിട്ടുണ്ട്, താഴെ പവർ ഇൻ. ഒരു 5 kW പവർ ആണ് വരുന്നത് എന്ന് വിചാരിക്കുക. പവർ ഔട്ടും മുകളിൽ എഴുതിയിട്ടുണ്ട്. 5 kW പവർ ആണ് വരുന്നതെങ്കിൽ വാട്ട് വിൽ ഹാപ്പൻ? പവർ ഔട്ടിലും 5 kW തന്നെ വരുമോ? ഇല്ല, സേ ഒരു 3 kW ഓർ 4 kW ആയിരിക്കും പുറത്തു പോകുന്നത്. ബാക്കിയൊക്കെ എന്ത് ചെയ്യുന്നു? എല്ലാവരും പറയും ലോസ് ആയി പോവുകയാണ് എന്ന്. യെസ്, ഒബ്വിയസ്ലി ലോസ് ആയി പോവുകയാണ് ബാക്കിയുള്ളതെല്ലാം. പക്ഷെ ലോസ് ആയി അല്ല പോകുന്നത്. അവിടെയാണ് ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജിയുടെ ഇമ്പോർട്ടൻസ്. ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി പറയുന്നത് എനർജി ക്യാൻ നെയ്തർ ബി ക്രിയേറ്റഡ് നോർ ബി ഡിസ്ട്രോയ്ഡ്. ഒരു ഫോമിനെ വേറൊരു ഫോം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സെക്കൻഡ് മോഡ്യൂളിൽ പഠിച്ച ഒരു ടോപ്പിക് ഉണ്ട്, കപ്പാസിറ്റൻസ്. കപ്പാസിറ്റൻസിന്റെ ഡെഫിനിഷൻ നിങ്ങൾ പഠിച്ചത് എങ്ങനെയാണ്, യൂസ് നിങ്ങൾ പഠിച്ചത് എങ്ങനെയാണ്? ഇലക്ട്രിക് ഫീൽഡ് സ്റ്റോർ ചെയ്യാനുള്ള ഡിവൈസ് ആണ് കപ്പാസിറ്റൻസ്. അങ്ങനെ മാഗ്നറ്റിക് ഫീൽഡ് സ്റ്റോർ ചെയ്യുന്ന ഒരു ഡിവൈസും ഉണ്ട്. നിങ്ങൾ ഇതിൽ പഠിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചെങ്കിലും ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് ഫുൾ മാർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഗ്നറ്റിക് ഫീൽഡ് സ്റ്റോർ ചെയ്യുന്ന ഡിവൈസിനെ ഇൻഡക്ടർ എന്ന് വിളിക്കും. അപ്പോ ഈ ഇലക്ട്രിക് ഫീൽഡിലും മാഗ്നറ്റിക് ഫീൽഡിലും ഇത് സ്റ്റോർ ആകുന്നുണ്ട്. ലോസ് മാത്രമല്ല ആകുന്നത്, മൈനസ് ഓമിക് ലോസസ് അവിടെ മുകളിൽ കാണിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് ഫീൽഡ് സ്റ്റോർ ചെയ്യുന്നത്, മാഗ്നറ്റിക് ഫീൽഡ് സ്റ്റോർ ചെയ്യുന്നത് ഇൻഡക്ടറിലാണ്. അത് ഞാൻ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ, ആ സർക്കിളിന്റെ അകത്ത് ടോപ്പിൽ കാണിച്ചിരിക്കുന്നത് ഓമിക് ലോസസ്. അത് സെന്റൻസ് ആക്കി എഴുതിയിരിക്കുന്നതാണ് ഞാൻ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന പോയിന്റിംഗ് തിയറം. എന്താ എഴുതിയിരിക്കുന്നത്? വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാന്നുള്ളതേ ഉള്ളൂ. ദ നെറ്റ് പവർ ഫ്ലോ ഓഫ് എ ഗിവൺ വോളിയം, ഒരു പർട്ടിക്കുലർ വോളിയത്തിന്റെ, ഈസ് ഈക്വൽ ടു ദി ടൈം റേറ്റ് ഓഫ് ഡിക്രീസ് ഇൻ ദി എനർജി സ്റ്റോർ. എനർജി സ്റ്റോർ ചെയ്യുന്നത് മൈനസ് ഓമിക് ലോസസ്. അപ്പൊ എനർജി എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്യും? ഇലക്ട്രിക് ഫീൽഡിലും സ്റ്റോർ ചെയ്യും, കപ്പാസിറ്ററിൽ മാഗ്നറ്റിക് ഫീൽഡിൽ സ്റ്റോർ ചെയ്യും, ഇൻഡക്ടർ. അത് സെന്റൻസ് ആക്കി എഴുതി കൊടുത്താൽ മതി. ഇറ്റ് ഈസ് പോയിന്റിംഗ് തിയറം ആൻഡ് ഇറ്റ് ഹെൽപ്പ് ഓഫ് ഇലക്ട്രിക്. ആൻഡ് യു ഹാവ് ടു ഡിറൈവ് ഇറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രിക് ഫീൽഡ് എപ്പോഴും എക്സ് ആക്സിസിലാണ്, ഇനി മാഗ്നറ്റിക് ഫീൽഡ് എച്ച് എപ്പോഴും വൈ ആക്സിസിലാണ്. എഴുതിയിട്ടുണ്ട് ഇ ഈക്വൽ ടു ഇ എക്സ് എ എക്സ്, എച്ച് ഈക്വൽ ടു എച്ച് വൈ എ വൈ. വാട്ട് ഇസ് ദ റിസൾട്ട്? ഇ ക്രോസ് എച്ച് ക്രോസ് ചെയ്യുന്നു ഇ എക്സ് എ എക്സ്. എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഇ എക്സ് എച്ച് വൈ എ സെറ്റ് എന്ന് കിട്ടും. ആ ഇ എക്സ് എച്ച് വൈ എ ഞാൻ എന്ത് കൊടുക്കും? പി സെറ്റ് എന്ന് കൊടുക്കും. ഞാൻ ഒന്ന് ചെറുതാക്കി പി സെറ്റ് കിടക്ക് കിട്ടുന്ന ടേം. റിസൾട്ട് തന്നെ കിട്ടിയതുണ്ടോ? റിസൾട്ടിന്റെ യൂണിറ്റ് വെക്റ്റർ ഉണ്ടല്ലോ എ സെറ്റ് എന്ന. അപ്പോ എക്സ് ആക്സിസിൽ ഇലക്ട്രിക് ഫീൽഡ് കൊടുത്ത്, വൈ ആക്സിസിൽ മാഗ്നറ്റിക് ഫീൽഡ് കൊടുത്തപ്പോൾ റിസൾട്ടന്റ് കിട്ടിയത് ഇസെഡ് ആക്സിസിൽ. അപ്പോ ഇയും പിയും എച്ചും തമ്മിൽ എന്താണ്? ഒന്ന് എക്സ് ആക്സിസ്, ഒന്ന് വൈ ആക്സിസ്, ഒന്ന് ഇസെഡ്. മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിരിക്കും. ദിസ് ഈസ് കോൾഡ് പോയിന്റിംഗ് തിയറം. ഇത് വെച്ചുകൊണ്ട് നമുക്ക് കോംപ്ലക്സ് പോയിന്റിംഗ് വെക്റ്റർ ഒക്കെ ഡിറൈവ് ചെയ്യാം. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിൾ കോൺസെപ്റ്റ് ആണ്. ബാക്കി ഇത്രയും ഉള്ളൂ. ദാറ്റ്സ് ഓൾ അബൌട്ട് ദിസ് സെക്ഷൻ. എനി ക്വയറീസ്? ഐ തിങ്ക് 8 minutes. പോയിന്റിംഗ് വെക്ടറിനെ കുറിച്ച് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, കാൻ യു എക്സ്പ്ലെയിൻ ഇറ്റ് അഗൈൻ എന്ന്. പോയിന്റിംഗ് വെക്ടർ, ഇറ്റ്സ് സിമ്പിൾ, ഇറ്റ്സ് വെരി സിമ്പിൾ. പോയിന്റിംഗ് വെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ഡെൻസിറ്റിയെ ഡിഫൈൻ ചെയ്യുന്നതാണ് പോയിന്റിംഗ് വെക്ടർ. അത് ഇറ്റ്സ് എ ക്രോസ് പ്രൊഡക്ട് ഓഫ് ഇ ആൻഡ് എച്ച്. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെയും മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെയും ക്രോസ് പ്രൊഡക്റ്റ് ആണ്. ക്രോസ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ പി ഈക്വൽ ടു ഇ ക്രോസ് എച്ച്. പി എന്ന് പറഞ്ഞാൽ പവർ ഡെൻസിറ്റിയാണ്. അതിന് വിളിക്കുന്ന പേരാണ് പോയിന്റിംഗ് വെക്ടർ. ആ പിക്ക് വിളിക്കുന്ന പേരാണ് പോയിന്റിംഗ് വെക്ടർ. അതൊരു വെക്ടർ ക്വാണ്ടിറ്റി ആണ്. പി എന്ന് പറയുന്ന വെക്ടർ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് അതിന് പോയിന്റിംഗ് വെക്ടർ. ദാറ്റ്സ് ഓൾ അബൌട്ട്. അത് വലിയ കാര്യങ്ങളൊന്നുമില്ല, അത് അറിഞ്ഞിരിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. അത് ക്രോസ് പ്രൊഡക്റ്റ് ആണ് എടുക്കുന്നത്, ഇൻഡു ചെയ്യുന്നതല്ല, പ്രോഡക്റ്റ് എടുക്കുന്നതല്ല. ഇറ്റ്സ് ക്രോസ് പ്രൊഡക്റ്റ്. ക്രോസ് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഇറ്റ്സ് സെന്ററിൽ ഡിഫറൻറ്റ്. നമ്മൾ ക്രോസ് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ചുമ്മാ മൾട്ടിപ്ലൈ ചെയ്ത് വെച്ചാൽ പോലെ, നമ്മൾ ഡിറ്റർമിനൊക്കെ വരച്ച് മുകളിൽ യൂണിറ്റ് വരച്ച് താഴെ ഡെല്ലിൽ എടുത്ത് അങ്ങനെയൊക്കെ എഴുതേണ്ടി വരും. ഓക്കെ, ദാറ്റ്സ് ദ തിങ്. നെക്സ്റ്റ് സർ, ഈ പോയിന്റിംഗ് തിയറത്തിലെ ഫിഗർ
പോയിന്റിംഗ് തിയറത്തിൽ കാണുന്ന ഫിഗർ ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ? അതല്ല, ജസ്റ്റ് സിമ്പിൾ, ഇത് ഒരു ക്ലോസ്ഡ് സർഫസ് ആണ്, ഒരു ക്ലോസ്ഡ് സർഫസ് ആണ്. ആ റൗണ്ട് കണ്ടായിരുന്നു, ഒരു റെഗുലർ ക്ലോസ്ഡ് സർഫസ്. അതിന്റെ പുറത്ത് ഒരു താഴെ, ഏറ്റവും താഴെ ഒരു പവർ ഇന്നെന്ന് എഴുതിയിട്ടുണ്ട്. ആ പവർ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നു 5 kW ആണ് ഇൻപുട്ട് കൊടുക്കുന്നത്. പവർ ഔട്ട് എന്ന് പറയുന്ന ഔട്ട്പുട്ട് കിട്ടുന്നത് ഞാൻ പറയുന്നു, ഞാൻ അസ്യൂം ചെയ്യുകയാണ് ഒരു 3 kW കിട്ടുന്നുള്ളൂ. അപ്പോൾ ബാക്കി എവിടെ പോകുന്നു എന്നുള്ളതാണ് പോയിന്റിംഗ് തിയറം പറയുന്നത്. ബാക്കി ഒരിടത്തും പോകുന്നില്ല, ആ ഒരു പർട്ടിക്കുലർ സർഫസ്, ആ റൗണ്ട് ആയി കാണിച്ചിരിക്കുന്ന ആ സർഫസിനകത്ത് തന്നെ സ്റ്റോർ ചെയ്യുകയാണ്, ലോസ് ആകുകയും ചെയ്യുന്നുണ്ട്. സ്റ്റോർ എങ്ങനെയൊക്കെ ചെയ്യാം? ഇലക്ട്രിക് ഫീൽഡായിട്ട് കപ്പാസിറ്റർ വെച്ച് സ്റ്റോർ ചെയ്യാം, മാഗ്നറ്റിക് ഫീൽഡായിട്ട് സ്റ്റോർ ചെയ്യാം, ഇൻഡക്ടർ വെച്ച് സ്റ്റോർ ചെയ്യാം. അതാണ് ആദ്യം ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന ആ ഫിഗറിൽ, ആ റൗണ്ടിന്റെ ലെഫ്റ്റ് സൈഡ് ഉണ്ടോ ഈ എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവർ എഴുതിയിട്ടുണ്ട് സ്റ്റോർഡ് ഇലക്ട്രിക്കൽ എനർജി. അത് ഇലക്ട്രിക് ഫീൽഡാണ് അവിടെ സ്റ്റോർ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ എഴുതിയിരിക്കുന്നത്. അതുപോലെ എന്താ, സ്റ്റോർഡ് മാഗ്നറ്റിക് എനർജിയും ഉണ്ട്. സൈഡ് പോയോ? സ്റ്റോർഡ് വന്നു. സ്റ്റോർഡ് മാഗ്നറ്റിക് എനർജി ഉണ്ട്. മാഗ്നറ്റിക് എനർജി സ്റ്റോർ ചെയ്യുന്ന ഡിവൈസ് ഇൻഡക്ടറാണ് അവിടെ ഇൻഡക്ടർ എന്നുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ ചുമ്മാ ഒരു ഫിഗർ വരച്ചേ ഉള്ളൂ, അത് കൈകൊണ്ട് വരച്ച ഫിഗർ തന്നെയാ, വെറുതെ ഒരു ഫിഗർ വരച്ചേ ഉള്ളൂ. പിന്നെ ലോസ് ഉണ്ടാവും. ലോസ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റീവ് ലോസ്, ഓമിക് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ആണല്ലോ, റെസിസ്റ്റീവ് ലോസ്, അത് നമുക്ക് ഹീറ്റ് ആയിട്ട് പോകുന്ന ലോസ് ആണ്. അപ്പോ ഇതിന്റെ എല്ലാത്തിന്റെയും ആകത്തുകയാണ്. എന്തുകൊണ്ട് 3 kW അപ്പുറത്ത് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ കിട്ടാതെ പോയി എന്ന്, ഇത് ഇതിനകത്ത് ഡെസിപ്പേറ്റ് ചെയ്ത് പോയി. ഓക്കെ, ക്ലിയർ? നെക്സ്റ്റ്. അരുത്, ഹലോ സർ. ആര്യൻ എന്നൊരു സ്റ്റുഡന്റ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഓക്കെ, ആവറേജ് പവർ ഡെൻസിറ്റി എക്സ്പ്രഷൻ അതിനെ കുറിച്ചൊന്ന് പറയാവോ? ആവറേജ് പവർ ഡെൻസിറ്റി ആക്ച്വലി ഇതിന് ശേഷം വരുന്ന ഒരു ടോപ്പിക് ആണ്, അതൊരു ഡെറിവേഷൻ ആണ്. അത് പറയാണെങ്കിൽ ആ ഡെറിവേഷനെ കുറിച്ച് പറയേണ്ടി വരും. ആ ഡെറിവേഷനെ കുറിച്ച് പറഞ്ഞാൽ മാത്രമേ അത് പറയാൻ പറ്റൂ. അതായത് കോംപ്ലക്സ് പവർ പറഞ്ഞതിന് ശേഷമേ നമുക്ക് ആവറേജ് പവർ ഡെൻസിറ്റിയെ കുറിച്ച് പറയാൻ പറ്റൂ. അതിന്റെ ഇക്വേഷൻ ഞാൻ പറഞ്ഞുതരാം എന്താണ് എന്ന്. അത് നമ്മളിവിടെ ടോപ്പിക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആവറേജ് പവർ ഡെൻസിറ്റി എടുത്തതിന് ശേഷം വരുന്ന ഒരു ടോപ്പിക് ആണ്. Just a minute, I have don't have that notes. Let me take that. Just a minute. Okay sir, okay. അതിൽ ഇക്വേഷൻ വരുന്നത് ഇങ്ങനെയാണ്. ആവറേജ് പവർ ഡെൻസിറ്റിയുടെ ഇൻസ്റ്റന്റേനിയസ് വാല്യൂ എടുക്കണം. നമുക്ക് പവർ ഡെൻസിറ്റിയുടെ കോംപ്ലക്സ് പോയിന്റിംഗ് വെക്ടർ എന്ന് പറയുന്ന ഒരു ഡെറിവേഷൻ ഉണ്ട്. ആ ഡെറിവേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇക്വേഷൻ കിട്ടും. ഇ എം സ്ക്വയർ ഡിവൈഡഡ് ബൈ ഈറ്റ ഇൻറ്റു കോ സ്ക്വയർ ഒമേഗ ടി മൈനസ് ബീറ്റ ഇസെഡ് ഇൻറ്റു എ ഇസെഡ്. അതിന്റെ ആവറേജ് വാല്യൂ കണ്ടുപിടിക്കും. നമ്മൾ ഫസ്റ്റ് ഇയറിലൊക്കെ പഠിച്ചിട്ടുള്ള ആവറേജ് വാല്യൂ എന്ന് പറയുന്ന ഒരു വാല്യൂ കണ്ടുപിടിക്കും. അപ്പോൾ 1/0 to T ഈ വാല്യൂ എടുത്തങ്ങ് ഇൻ്റഗ്രേറ്റ് ചെയ്യും. അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്ത് സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് ഇ എം സ്ക്വയർ ബൈ 2 θ എന്ന് കിട്ടും. അതാണ് ആവറേജ് പവർ ഡെൻസിറ്റി. അതൊരു കുറച്ച് വലിയ ഡെറിവേഷൻ ആണ്, അത് ചെയ്ത് വരേണ്ടി വരും. നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതാണ് സംഭവം. ഓക്കെ സർ, നമ്മൾ എന്തായാലും ഇന്നത്തെ സെഷന്റെ അവസാനത്തിലെത്തി. സാർ ഇന്ന് നമുക്ക് മാക്സ്വെൽസ് ഇക്വേഷന് യൂസ് ചെയ്യുന്ന 4 ലോസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആംപിയേഴ്സ് സർക്യൂട്ടൽ ലോ, ഫാരഡേസ് ലോ, ഗോസ്സ് ലോ ഇൻ ഇലക്ട്രിക് ഫീൽഡ് ആൻഡ് ഗോസ്സ് ലോ ഇൻ മാഗ്നറ്റിക് ഫീൽഡ്. പിന്നെ നമുക്ക് സാർ പോയിന്റിംഗ് തിയറത്തിനെ കുറിച്ചും പറഞ്ഞിരുന്നു. നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റൻഡ് ചെയ്തു. എന്തായാലും സാർ, സാറിന്റെ ടൈമും എഫേർട്ടിനും വളരെയധികം നന്ദി. എസ്ആപ്പിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ആൻഡ് സ്റ്റുഡൻസ്, സാറിന്റെ ഇന്നത്തെ സെഷൻ റെക്കോർഡഡ് ആണ്. അതൊരു 2 to 3 days അത് ഡോക്യുമെന്റേഷൻ സ്റ്റേജിലൂടെ കടന്നു പോയതിനു ശേഷം നമ്മുടെ യൂട്യൂബ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ എസ്ആപ്പ് കേരള ചാനലില് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഇത് മിസ്ഔട്ട് ചെയ്ത് ഇന്നത്തെ സെഷൻ മിസ്ഔട്ട് ചെയ്ത സ്റ്റുഡൻസിന് അതിൽ നിന്ന് കാണാം.
കൂടുതൽ ക്വയറീസ് ഉണ്ടെങ്കിലും അതിൽ നിന്ന് ക്ലിയർ ഔട്ട് ചെയ്യാം. സോ താങ്ക് യു വൺസ് അഗൈൻ ദിനുലാർച്ച. സോ വി റിക്വസ്റ്റ് യുവർ സപ്പോർട്ട് ഇൻ ഫ്യൂച്ചർ ഓൾസോ. സോ താങ്ക് യു സ്റ്റുഡൻസ്. ഗുഡ് ഡേ. സ്റ്റേ സേഫ്.